9 to 5 ജോലി ചെയ്യുന്ന ഒരാളും എങ്ങും എത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അവരൊരു പണിക്കാരൻ മാത്രമായി ജീവിതം അവസാനിപ്പിക്കും. അതിനപ്പുറം നിങ്ങൾക്ക് പോകണമെങ്കിൽ അതിനപ്പുറം പണിയെടുക്കുകയോ ജോലി ചെയ്യുകയോ അധ്വാനിക്കുകയോ, അത് സ്മാർട്ട് ജോലി അല്ല, കഠിനാധ്വാനം എന്നുള്ളതല്ല. സ്മാർട്ട് ജോലി ചെയ്തെങ്കിൽ 5 മണി കഴിഞ്ഞ് ചെയ്യുന്നതിന് ഗുണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അതിന് ഓവർ ടൈം എന്നാ പറയുക. ഓവർ ടൈമും 5 മണിക്ക് ശേഷം ജോലി ചെയ്യുന്നതിനും വ്യത്യാസമുണ്ട്. എം.ടി. വാസുദേവൻ നായർ നോവൽ എഴുതാനിരുന്ന കാലത്ത് അങ്ങേരെ 9 മണിക്ക് എഴുത്ത് തുടങ്ങും, 5 മണിക്ക് ഓഫാക്കുമെന്ന മട്ടിലായിരുന്നു എഴുതിയിട്ടുണ്ടാവുക. ലോഹിതദാസ് തിരക്കഥ എഴുതാനിരിക്കുമ്പോൾ 9 മണി തുടങ്ങിക്കളയാം, എനിക്ക് തിരക്കഥ എഴുതാൻ സമയമായി എന്ന് പറഞ്ഞ് തുടങ്ങുകയും 5 മണിക്ക് 1 മണിക്ക് ബെല്ലടിച്ച് ലഞ്ച് കഴിക്കാൻ പോവുകയും 2 മണിക്ക് വീണ്ടും മണിയടിച്ച് പോയി തിരക്കഥ എഴുതി. അങ്ങനെയാണോ ചെയ്തില്ല? ഐസക് ന്യൂട്ടൻ ശാസ്ത്രതത്വങ്ങൾ രൂപപ്പെടുത്തിയപ്പം മണി നോക്കിയിട്ടാണോ ചെയ്തത്?